الحمد لله رب العالمين وصلى الله على نبينا محمد وعلى آله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأنه كان رجال من الإنس يعوذون برجال من الجن فزادوهم رهقا. ബഹുമാന്യരായ പണ്ഡിതന്മാരെ, നേതാക്കളെ, സഹോദരി സഹോദരന്മാരെ, കാലം തേടുന്ന ഇസ്ലാഹ് എന്ന ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ടുള്ളത്. കേടുവന്നതിനെ നന്നാക്കിയെടുക്കലാണ് ഇസ്ലാഹ് കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് നമുക്കറിയാം. സാങ്കേതികമായി സൂചിപ്പിച്ചാൽ ദീനിൻ്റെ മേഖലയിൽ മതത്തിൻ്റെ വിശ്വാസങ്ങളെയും ആദർശങ്ങളെയും ആചാരങ്ങളെയും ഒക്കെ വികലമാക്കപ്പെടുന്ന കാലഘട്ടത്തിൽ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ വിശ്വാസങ്ങളെയും ആദർശങ്ങളെയും കൃത്യമായി സമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നതാണ് ഇസ്ലാഹ് കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. ആ രീതിയിൽ ഇസ്ലാഹിനെ സമീപിക്കുമ്പോൾ സമസ്തയുടെ ഭാഗത്തു നിന്നുണ്ടായ വ്യതിയാനങ്ങളെക്കുറിച്ചാണ് നമ്മൾ സൂചിപ്പിച്ചത് കഴിഞ്ഞ പ്രഭാഷണത്തിൽ. അമ്പിയാക്കളെയും മൗലിയാക്കളെയും ഒക്കെ പ്രാർത്ഥിക്കാം, അവർക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിക്കാം, അവർ വൈബിയായിട്ടുള്ള കാര്യങ്ങൾ അറിയുന്നവരാണ് എന്നു പറഞ്ഞു പറഞ്ഞ് അവസാനം ഈ അങ്ങാടിയിൽ കൂടി നടന്നിരുന്ന ഒരു മനുഷ്യൻ തന്നെയാണ് ഞങ്ങളുടെ പടച്ചവൻ എന്ന് പറയുന്നിടത്തേക്ക് ഇന്ന് ആ സമൂഹത്തിലെ ഉസ്താദന്മാർ എത്തിയിട്ടുണ്ട് എന്ന് നമ്മൾ കൃത്യമായി ബോധ്യപ്പെട്ടു. ഒരിക്കലും ഇസ്ലാമികമല്ല. അവിടെയാണ് നവയാഥാസ്ഥികരുടെ വരവിനെക്കുറിച്ച് നമ്മൾ അല്പം ഗൗരവത്തോടുകൂടി കാണേണ്ടത്. നമുക്കറിയാൻ കുറച്ചു മുമ്പ് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പേരിൽ പ്രത്യക്ഷപ്പെട്ട ചില ആളുകൾ സ്റ്റേജുകളിലും പേജുകളിലുമൊക്കെ ജിന്നുകളുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള അന്ധവിശ്വാസങ്ങളും പ്രചരിപ്പിച്ചിരുന്നത്. ആ അന്ധവിശ്വാസങ്ങളെ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ സമൂഹത്തിൻ്റെ മുമ്പിൽ ബോധവൽക്കരണം നടത്തിയപ്പോൾ അവർ മെല്ലെ മെല്ലെ പതുക്കെ മാളങ്ങളിലേക്ക് ഒളിക്കുകയും മാത്രവുമല്ല ആ കാലഘട്ടത്തിൽ അവർക്ക് സ്റ്റേജുകളും പേജുകളും ഒരുക്കിക്കൊടുത്തവർ തന്നെ അവരെ സംഘടനയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തപ്പോൾ അവർ പുതിയ പേര് സ്വീകരിക്കുകയും അവർ നേരത്തെ പ്രചരിപ്പിച്ചിരുന്ന ആ അജണ്ടകൾ അന്ധവിശ്വാസങ്ങൾ മറക്കു പിന്നിലേക്ക് മാറി ഒളിയ അജണ്ടകളായി അവരുടെ പഠന കേന്ദ്രങ്ങളിൽ മാത്രം പ്രചരിപ്പിക്കുന്നൊരവസ്ഥയുമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ കാണേണ്ടത് ഈ അടുത്ത കാലഘട്ടത്തിൽ അവർ പുറത്തു വന്നിട്ടുണ്ട്. എത്രത്തോളമെന്ന് വച്ചാൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ് പി എൻ അബ്ദുൽ ലത്തീഫ് മദനി, വിസ്ഡം എന്ന് അവർക്ക് പേര് വിളിക്കാറുണ്ട്. അദ്ദേഹം ഈ കഴിഞ്ഞ ഓഗസ്റ്റ് 13 എഴുതിയിട്ടുള്ള ഒരു ലെറ്ററിൽ ജിന്നുകളോട് സഹായം തേടിയാൽ അത് ഷിർക്കാണ് എന്ന് പറയാൻ പറ്റുകയില്ല എന്ന് കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. ഹയ്യുൻ ഹാലിറും ഖാദിറുമായ ജിന്നുകളോട് സഹായം തേടിയാൽ അത് ഷിർക്കല്ല എന്ന് കൃത്യമായി രേഖാമൂലം അദ്ദേഹം രേഖപ്പെടുത്തി സമൂഹത്തെ അറിയിച്ചിട്ടുണ്ട്. ആലോചിച്ചു നോക്കണം, ഒരു ജിന്ന് ഹയ്യാണോ എന്നറിയണമെങ്കിൽ വഹയിൻ്റെ ആവശ്യമുണ്ട്. ഒരു ജിന്ന് ഹാലിറാണ് എന്നറിയണമെങ്കിൽ വഹയിൻ്റെ ആവശ്യമുണ്ട്. ഒരു ജിന്നിൻ്റെ കഴിവത്രയാണ് എന്നറിയണമെങ്കിൽ ഖാദിറാണ് എന്നറിയണമെങ്കിൽ വഹയിൻ്റെ ആവശ്യമുണ്ട്. കാരണം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജിന്നുവർഗം പൂർണ്ണമായി വൈബിയായിട്ടുള്ള ജീവജാലങ്ങളാണ്, ജീവികളാണ്. അഥവാ മനുഷ്യനെ സൃഷ്ടിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ചൂടേറിയ അഗ്നിയിൽ നിന്ന് പടച്ചവൻ സൃഷ്ടിച്ചിട്ടുള്ള ഒരു വിഭാഗമാണ് ജിന്നുവർഗം. വിശുദ്ധ ഖുർആൻ അത് സൂറത്തു ഹിജ്റിലെ
27-ാമത്തെ വചനത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. വൽ ജാന്ന ഹലക്കിനാഹും മിൻ ഖബ്ലു മിൻ നാരി സമൂം, ചൂടേറിയ അഗ്നിയിൽ നിന്ന് ജിന്നുവർഗത്തെ മനുഷ്യനെ സൃഷ്ടിക്കുന്നതിൻ്റെ മുമ്പ് നാം സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന്. ആ ജിന്നുവർഗം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായി ഗൈബിയാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് പരിശുദ്ധ ഖുർആൻ കേൾക്കുന്നതിന് വേണ്ടി അല്ലാഹു ജിന്നുവർഗത്തെ തിരിച്ചുവിട്ട സംഭവം പറയുന്നുണ്ട്. സൂറത്തു അഹ്ഖാഫിലെ 29-ാമത്തെ വചനം മുതൽ, വൈദ് സ്വറഫിനായിലേക്ക് നഫറ മിനൽ ജിന്ന്, ഒരു സംഘം ജിന്നുകളെ താങ്കളുടെ അടുക്കലേക്ക് പരിശുദ്ധ ഖുർആൻ കേൾക്കുന്നതിന് വേണ്ടി നാം തിരിച്ചുവിട്ടു. ആ സംഭവത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സമൂഹത്തെ അറിയിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ അല്ലാഹു സൂറത്തു ജിന്നിലെ 1-ാമത്തെ വചനത്തിൽ തന്നെ നിർദ്ദേശം നൽകിയിട്ടുള്ളത്, കുൽ ഊഹിയ ഇലയ്യ അന്നഹുസ്തമഅ നഫറു മിനൽ ജിൻ എന്നാണ്. കുൽ, പ്രവാചകരെ പറയുക, ഊഹിയ ഇലയ്യ, എനിക്ക് വഹി ലഭിച്ചിട്ടുണ്ട്, അന്നഹുസ്തമഅ നഫറു മിനൽ ജിൻ, ഒരു സംഘം ജിന്നുകൾ പരിശുദ്ധ ഖുർആൻ കേട്ടിട്ടുണ്ട് എന്ന് എനിക്ക് വഹി ലഭിച്ചിട്ടുണ്ട്. ഞാൻ കണ്ടു എന്ന് പറയാനല്ല അല്ലാഹ് കൽപ്പിച്ചത്, മറിച്ച് എങ്ങനെ ഞാനത് അറിഞ്ഞത്? വഹിയിൻ്റെ അടിസ്ഥാനത്തിലാണ്. എന്തുകൊണ്ട്? മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായി വൈബിയാണ് ആ വർഗം. അപ്പം ആ വൈബിയായ വർഗത്തോടുള്ള സഹായത്തേട്ടം ഹാലിറായ ഹയ്യായ ഖാദിറായ ജിന്നിനോട് സഹായം തേടിയാൽ അത് ഷിർക്കല്ല എന്ന് പറയണമെങ്കിൽ അത് പറയുന്ന ടീമിനെ മുജാഹിദുകളാണ് എന്ന് പറയാൻ പറ്റില്ല. മറിച്ച് അമ്പിയാക്കളെയും ഔലിയാക്കളെയും ഒക്കെ വിളിച്ചു തേടിയാൽ അവർ ഉത്തരം ചെയ്യും, അവർ നമ്മെ സഹായിക്കും എന്ന് പറയുന്ന സമസ്തയുടെ വലതോ ഇടതോ വെച്ച് കെട്ടാവുന്ന ഒരു ടീമാണവർ. ഒന്നുകിൽ അവർ ചാപ്പയാണ് അല്ലെങ്കിൽ കുയിലാണ്. ഒരു നാണയത്തിൻ്റെ രണ്ടു വശങ്ങളാണ് ഇവർ രണ്ടും. സൂറത്തു ജിന്നിലെ 6-ാമത്തെ വചനം പരിശോധിച്ചു നോക്ക് നിങ്ങൾ. വിശുദ്ധ ഖുർആൻ അവിടെ ജാഹിലിയ കാലഘട്ടം മുശിരിക്കുകൾ ജിന്നുകളോട് പ്രാർത്ഥിച്ചിരുന്നതിനെ കുറിച്ച് എടുത്തു പറയുന്നുണ്ട്. വന്നഹു കാന റിജാലും മിനൽ ഇൻസ് യഊദൂന ബിറിജാലിം മിനൽ ജിന്ന് ഫസാദൂഹും റഹക. മനുഷ്യരിൽപ്പെട്ട ഒരു സംഘം ആളുകൾ, ഒരു സംഘം മനുഷ്യന്മാർ, യഊദൂന, അവർ രക്ഷ തേടിയിരുന്നു ഇൻസ് ജിന്നിൽപ്പെട്ട ഒരു സംഘം ആളുകളോട്. ഫസാദൂഹും റഹക, അത് അവർക്ക് അഹങ്കാരത്തെ വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത് എന്ന്. നോക്കൂ, ഈ ആയത്തിനെ വിശദീകരിക്കുന്ന ഇടത്ത് ലോകത്ത് കഴിഞ്ഞുപോയ മുഴുവൻ മുഫസ്സിറുകളും രേഖപ്പെടുത്തിയത് ആ സഹായത്തേട്ടം ഷിർക്കാണ് എന്നാണ്. പരിശുദ്ധ ഖുർആൻ നിരവധി അനവധി സ്ഥലങ്ങളിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട് ഇതേ ആശയം. സൂറത്തു ഫാത്തിറിലെ 13-14 വചനങ്ങൾ പരിശോധിച്ചു നോക്ക് നിങ്ങൾ. 13-ാമത്തെ വചനത്തിൻ്റെ അവസാനത്തിൽ അല്ലാഹുവിനെ പരിചയപ്പെടുത്തിയിട്ട് ആ റബ്ബിനെ കുറിച്ച് അല്ലാഹ് വിശദീകരിക്കുന്നുണ്ട്. ദാലിക്കുമുല്ലാഹു റബ്ബുക്കും ലഹുൽ മുൽക്ക്, ഈ പരിചയപ്പെടുത്തിയിട്ടുള്ള ഈ സൃഷ്ടാവാണ് നിങ്ങളുടെ ഏകനായ ആരാധ്യം, അഥവാ ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന, രാവും പകലും മാറ്റിമറിക്കുന്ന, നിങ്ങളെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന, കടലിനെയും പുഴയെയും സംവിധാനിച്ച, സൂര്യനെയും ചന്ദ്രനെയും നിയന്ത്രിക്കുന്ന ഈ പ്രപഞ്ചനാഥനുണ്ടല്ലോ, അവനാണ് നിങ്ങളുടെ ഏകനായ ആരാധ്യൻ, അവനാണ് എല്ലാവിധ മുൽക്കു ലഹുൽ മുൽക്ക്, അവൻ സർവാധിപതിയാണ്. എന്നാൽ വല്ലദീന തദ്ഊന മിൻ ദൂനിഹി, അവനു പുറമെ നിങ്ങൾ വിളിച്ചു തേടുന്നവർ, മാ യംലികൂന മിൻ ഖിത്മീർ, ഒരു കാരക്കക്കുരുവിൻ്റെ പാട പോലും അവർ ഉടമപ്പെടുത്തുന്നില്ല. മുഫസ്സിറുകൾ ഈ ആയത്തിനെ വിശദീകരിച്ചു. അഹ്കാമുൽ ഖുർആൻ ഖുർത്തുബിയുടെ തഫ്സീറിലെല്ലാം പ്രത്യേകം എടുത്തു പറഞ്ഞു, ഈ ആയത്തിൻ്റെ പരിധിയിൽ അംബിയാക്കൾ പെടും, ഔലിയാക്കൾ പെടും, ഈസാ അലൈഹിസ്സലാം പെടും, ഉസൈർ അലൈഹിസ്സലാം പെടും, ജിന്ന് പെടും, മലക്ക് പെടും, പ്രത്യേകം എടുത്തു പറഞ്ഞു. അഥവാ പടച്ചവനു പുറമെ നിങ്ങൾ വിളിച്ചു തേടുന്ന ഈ ശക്തികൾ ആരും തന്നെ
ഒരു കാരക്കക്കുരുവിൻ്റെ പാട പോലും ഉടമപ്പെടുത്തുന്നില്ല. തുടർന്ന് അടുത്ത വചനത്തിൽ അള്ള വിശദീകരിച്ച എന്താ, നിങ്ങൾ അവരോട് വിളിച്ചു തേടിയാൽ നിങ്ങളുടെ തേട്ടം അവർ കേൾക്കുകയില്ല. വലൗസമിഴുമസ്തജാബൂലക്കും, കേട്ടാലും നിങ്ങൾക്കവർ ഉത്തരം ചെയ്യുകയില്ല. അടുത്ത ഭാഗം അടിവരയിടേണ്ടതാണ്. വയൗമൽ ഖിയാമത്തിയക്കുഫുറൂന ബിശിർക്കിക്കും, നാളെ പരലോകത്തിൽ നിങ്ങൾ ചെയ്ത ഷിർക്കിനെ അവർ നിഷേധിക്കുന്നതാണ്. അഥവാ അമ്പിയാക്കളെയും ഔലിയാക്കളെയും അതുപോലെ തന്നെ ജിന്നുകളെയും മലക്കുകളെയും ഉസൈർ അലൈഹിസ്സലാമയെയും ഈസാ അലൈഹിസ്സലാമയെയും ഒക്കെ വിളിച്ചു തേടിയ ആ തേട്ടമുണ്ടല്ലോ, അത് ഷിർക്കാണ്. ആ ഷിർക്കിനെ അവർ നിഷേധിക്കുന്നതാണ്. ആ പ്രാർത്ഥനക്ക് അവർ ഉത്തരം ചെയ്യുകയില്ല, കേട്ടാലും ഉത്തരം ചെയ്യുകയില്ല. തുടർന്ന് അല്ല സൂചിപ്പിച്ചു, വലാ യുനബ്ബിഉക മിസ്ലു ഖബീർ, ഈ കാര്യം നിന്നെ ബോധ്യപ്പെടുത്തുന്നത് അല്ലാഹുവാണ് എന്ന്. നോക്ക്, വിശുദ്ധ ഖുർആൻ കൃത്യമായി പച്ചയായി ഷിർക്കാണ് എന്നു പറഞ്ഞ കാര്യത്തെക്കുറിച്ചാണ് വരമൊഴിയായിട്ട് അത്തരത്തിലുള്ള ജിന്നുകളോട് സഹായം തേടിയാൽ അതു ഷിർക്കല്ല എന്നു രേഖപ്പെടുത്തി ആളുകൾക്ക് കൊടുത്തിട്ടുള്ളത്. ഇവിടെയാണ് നമ്മൾ ഇസ്ലാഹ് ആരംഭിക്കേണ്ടത് മറ്റൊരു രീതിയിൽ. അഥവാ രണ്ട് ടീമും തൗഹീദിൻ്റെ കടക്കലാണ് കത്തിവച്ചിട്ടുള്ളത്, ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആദർശത്തിലാണ് കത്തിവച്ചിട്ടുള്ളത്. ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ, ഇതാണല്ലോ ഇസ്ലാമിൻ്റെ ആദർശം. പ്രവാചകനെ ജന്മത്തിൽ സ്നേഹിച്ച അബൂ ലഹബ് അല്ലെ, താൻ ഒരു അടിമയെ മോചിപ്പിച്ച് സന്തോഷം പ്രകടിപ്പിച്ചു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചപ്പോൾ. സഫാ പർവ്വതത്തിൻ്റെ മുകളിൽ കയറി പ്രവാചകൻ സമൂഹത്തോട് പറഞ്ഞു, നിങ്ങൾ ഏകനായ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, ആ റബ്ബിനോട് മാത്രമേ സഹായം തേടാൻ പാടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അബൂ ലഹബ് ചോദിച്ചു, തബല്ലക്കയ്യാ മുഹമ്മദ് അലിഹാദ ജമാഅത്തന, മുഹമ്മദെ ഇത് പറയാനാണോ നീ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടിയത്, നിനക്കു നാശമെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയ അബൂ ലഹബ്. നോക്ക് നിങ്ങൾ, ആ അബൂ ലഹബ് എതിർത്തത് ഈ ആശയത്തെയാണ്, ഈ ആദർശത്തെയാണ്. ഈ ആദർശം കൃത്യമായി സമൂഹത്തോട് പരസ്യമായി പറയുന്നത് വരെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്നു. ഇത് പറഞ്ഞപ്പോഴാണ് അബൂജാൽ അടക്കമുള്ള ടീം പ്രവാചകനോട് ചോദിച്ചത്, അജഅലല്ലാലിഹത ഇലാഹൻ വാഹിദ ഇന്ന ഹാദാ ലശൈഉൻ ഉജാബ്, മുഹമ്മദെ നീ ആരാധ്യന്മാരെ ഒന്നാക്കുകയാണോ, ഇന്ന ഹാദാ ലശൈഉൻ ഉജാബ്, ഇത് അത്ഭുതമാണ്, ഏകനായ റബ്ബിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, അവനോട് മാത്രമേ വിളിച്ചു തേടാൻ പാടുള്ളൂ. നമുക്കറിയാം ഇബാദത്ത് എന്താണ് എന്ന്, ഇബാദത്തു പ്രാർത്ഥനയാണ്. വിശുദ്ധ ഖുർആൻ സൂറത്തു അഹ്കാഫിലെ 5-6 വചനത്തിൽ അത് പഠിപ്പിച്ചിട്ടുണ്ട്. സൂറത്തു ഗാഫിറിലെ 60-ാമത്തെ വചനത്തിൽ അത് പഠിപ്പിച്ചിട്ടുണ്ട്. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അത് നമ്മെ ബോധ്യപ്പെടുത്തി, അല്ലാഹു പ്രവാചകനിലൂടെ ബോധ്യപ്പെടുത്തി. അദ്ദുആഉ ഹുവൽ ഇബാദ, പ്രാർത്ഥന അതു തന്നെയാകുന്നു ആരാധന എന്ന്. അപ്പൊ ഈ പ്രാർത്ഥനയാണ് ആരാധന. അപ്പൊ ഇയ്യാക നഅ്ബുദു എന്ന് പറയുമ്പോൾ നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുകയുള്ളൂ എന്നതാണ് അതിൻ്റെ അർത്ഥം, അതിൻ്റെ ആശയം. നീയല്ലാത്ത ഒരു ശക്തിയോടും ഞങ്ങൾ പ്രാർത്ഥിക്കുകയില്ല. അങ്ങനെ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന അവർ കേൾക്കില്ല, കേട്ടാലും ഉത്തരം ചെയ്യില്ല, നാളെ പരലോകത്തിൽ നിങ്ങൾ ചെയ്ത ഷിർക്കിനെ അവർ നിഷേധിക്കും. വിശുദ്ധ ഖുർആൻ കൃത്യമായി പറഞ്ഞ ഈ ആദർശത്തിൻ്റെ കടക്കൽ കത്തിവെക്കുന്നു. മാത്രവുമല്ല, ആലോചിച്ചു നോക്ക്, സൂറത്തു ഇബ്രാഹിമിലെ 22-ാമത്തെ വചനം, അവിടെ സാക്ഷാൽ ഷെയ്ത്താൻ പരലോകത്ത് വെച്ച് പറയുന്ന കാര്യം വിശുദ്ധ ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ തീരുമാനിക്കപ്പെടുമ്പം ഷെയ്ത്താൻ പറയും, എന്നിട്ട് തുടർന്ന് വിശദീകരിക്കുന്നിടത്ത് എനിക്ക് നിങ്ങളുടെ കാര്യത്തിൽ യാതൊരു അധികാരവും ഉണ്ടായിരുന്നില്ല, മാ കാനലി അലൈക്കും മിൻ സുൽത്താൻ ഇല്ലാ അൻ ദഅഉതുക്കും, ഞാൻ നിങ്ങളെ ക്ഷണിച്ചു, ദുർബോധനം നടത്തി, റബ്ബിൻ്റെ കൽപ്പനയ്ക്കെതിരെ പ്രവർത്തിക്കാൻ പ്രേരിപ്പിച്ചു, അപ്പോൾ ഫസ്തജബ്തുല്ലി, നിങ്ങൾ എനിക്കുത്തരം നൽകി, അതുകൊണ്ട് നിങ്ങൾ എന്നെ ആക്ഷേപിക്കേണ്ടതില്ല, നിങ്ങളെ തന്നെ നിങ്ങൾ ആക്ഷേപിക്കുക, നിങ്ങൾ എന്നെ സംരക്ഷിക്കുകയില്ല,
എനിക്ക് നിങ്ങളെയും സംരക്ഷിക്കാൻ സാധ്യമല്ല. അവസാനത്തിൽ സാക്ഷാൽ ഇബ്ലീസ് പറയുന്നു, ഇന്നി കഫർത്തു ബിമാ അശ്റക്തുമൂനി മിൻ ഖബൽ, ഇന്നി കഫർത്തു, ഞാനിതാ നിഷേധിക്കുന്നു, ഞാനിതാ തള്ളിക്കളയുന്നു, ബിമാ അശ്റക്തുമൂനി മിൻ ഖബൽ, മുമ്പ് എന്നെ പങ്കുചേർത്തതിനെ ഞാനിതാ തള്ളിക്കളയുന്നു. ലാലിമീങ്ങളായിട്ടുള്ള ആളുകൾക്ക് കടുത്ത ശിക്ഷയുണ്ട്. സാക്ഷാൽ ഇബ്ലീസ് പരലോകത്ത് വെച്ച് പറയുമെന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തു ഇബ്രാഹീമിലെ 22 വചനത്തിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്, പഠിപ്പിക്കുകയാണ്. ഇവിടെയാണ് ഈ ആയത്തുകളൊക്കെ നിലനിൽക്കുകയാണ്. വിഷ്ടൻ ടീമിൻ്റെ ഉന്നതനായ നേതാവ് പറയുന്നത്, ജിന്നുകളോട് ഹയ്യും ഹാലിറും അതുപോലെ ഖാദിറുമായ ജിന്നുകളോട് സഹായം തേടിയാൽ അതു ശിർക്കല്ല എന്ന്. ആ സഹായത്തേട്ടൻ ശിർക്കാണ് എന്ന് വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ചു. മാത്രവുമല്ല, ആ ശിർക്കിനെ പരലോകത്ത് വെച്ച് സാക്ഷാൽ ഇബ്ലീസ് നിഷേധിക്കുമെന്നും വിശുദ്ധ ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട്. സൂറത്തു ഇസ്രായിലെ 56-ാമത്തെ വചനം പരിശോധിച്ചു നോക്ക് നിങ്ങൾ. 10-35 കൊല്ലം മുമ്പ് കൊട്ടപ്പുറത്ത് വെച്ച് നടന്ന സംവാദം, ആ സംവാദത്തിൽ എ പി അബ്ദുൽ ഖാദർ മൗലവി കാന്തപുരത്തിൻ്റെ മുമ്പിൽ വായിച്ച ആയത്താണത്. പ്രവാചകരെ, താങ്കൾ പ്രഖ്യാപിക്കുക, പടച്ചവനു പുറമെ നിങ്ങൾ ജൽപ്പിക്കുന്ന എല്ലാ ശക്തികളെയും നിങ്ങൾ വിളിച്ചു തേടിക്കൊള്ളുക. നിങ്ങളുടെ സ്ഥിതിക്ക് മാറ്റം വരുത്തുവാനോ നിങ്ങളെ ബാധിച്ച പ്രയാസങ്ങളിൽ നിന്ന് എന്തെങ്കിലും മാറ്റിത്തരുവാനോ അവർക്ക് സാധ്യമല്ല. ഒന്നും തന്നെ അവർ ഉടമപ്പെടുത്തുന്നില്ല. ലാ യംലിക്കൂന കശിഫല്ലുരിയാൻകും, നിങ്ങളെ ബാധിച്ച പ്രയാസത്തെ നീക്കം ചെയ്യാൻ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നിങ്ങളുടെ സ്ഥിതിക്ക് മാറ്റം വരുത്തുവാനോ അവർക്കു സാധ്യമല്ല എന്ന് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ആയത്ത് ഇവിടെ നിലനിൽക്കുകയാണ്. ഹാലിറായ ജിന്നിനോട് ചോദിച്ചാൽ അവൻ്റെ കഴിവിൽപ്പെട്ടത് അവൻ സഹായിച്ചു തരുമെന്ന് പറയുന്നത്, ഖാദിറായ ജിന്നിനോട് ചോദിച്ചാൽ അവൻ്റെ കഴിവിൽപ്പെട്ടത് അവൻ സഹായിക്കുമെന്ന് സമൂഹത്തെ പഠിപ്പിക്കുന്നത്, ഹയ്യായ ജിന്നിനോട് ചോദിച്ചാൽ അവൻ്റെ കഴിവിൽപ്പെട്ടത് അവനു നൽകപ്പെട്ട വ്യവസ്ഥക്കുള്ളിൽ നിന്നുകൊണ്ട് അവൻ സഹായിക്കുമെന്ന് സമൂഹത്തെ ഈ മൗലവിമാർ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പേരിൽ പഠിപ്പിക്കുന്നത്. ഇവിടെയാണ് കാലം തേടുന്ന ഇസ്ലാഹിൻ്റെ പ്രസക്തി. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അമ്പിയാക്കളും ഔലിയാക്കളും മഹാന്മാരുമൊക്കെ ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുമെന്ന് പറയുമ്പോൾ, ആ പ്രാർത്ഥനകൾ അത് ശിർക്കാണ് എന്ന് ബോധ്യപ്പെടുത്തുമ്പോൾ ആ സമസ്തയുടെ ഉസ്താദുമാർ നമ്മോട് പറയാറുണ്ട്, അല്ലാഹു കൊടുത്ത കഴിവിൽ നിന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അവർക്ക് സ്വയം കഴിവുണ്ട് എന്ന് വിചാരിച്ച് ഞങ്ങളാരും അവരോട് ചോദിക്കുന്നില്ല എന്നും. യഥാർത്ഥത്തിൽ ആ പാരമ്പര്യം മക്കാ മുശിരിക്കുകളിൽ നിന്ന് ലഭ്യമായതാണ്. മക്കാ മുശിരിക്കുകൾ തൽബിയത്ത് ചെല്ലുമ്പോൾ, ഇല്ല ശരീക്കൻ, ഒരു ശരീക്കൊഴികെ, പടച്ചവനെ നിന്റെ വിളിക്ക് ഉത്തരം നൽകിയിട്ടുണ്ട്, നിനക്ക് പങ്കുകാരില്ല എന്ന് പറഞ്ഞ് പിന്നീട് പറയാറുള്ളത്, ഇല്ല ശരീക്കൻ, ഒരു പങ്കുകാരൻ, ആ പങ്കുകാരനെ നീ തന്നെയാണ് ഉടമപ്പെടുത്തുന്നത്, അവന് സ്വന്തമായി ഒരു കഴിവുമില്ല എന്ന മക്കയിലെ സാക്ഷാൽ മുശിരിക്കുകൾ പറഞ്ഞിരുന്നത്. അതേ വാദമാണ് പടച്ചവൻ കൊടുത്ത കഴിവിൽ നിന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത് എന്ന പ്രഖ്യാപനത്തിലൂടെ സമസ്തയിത ഉസ്താദുമാർ സമൂഹത്തെ പഠിപ്പിക്കുന്നത്. അതേ ആശയം തന്നെയാണ് വിഷ്ടൻ ടീമിൻ്റെ നേതാക്കന്മാർ പണ്ഡിതന്മാർ സമൂഹത്തെ പഠിപ്പിക്കുന്നത്. ജിന്നുകൾക്ക് നൽകപ്പെട്ട കഴിവിൽപ്പെട്ടത് ചോദിച്ചാൽ അവൻ ഹാലിറാണെങ്കിൽ, ഖാദിറാണെങ്കിൽ, ഹയ്യാണെങ്കിൽ, അവൻ്റെ കഴിവിൽപ്പെട്ടത് ചോദിച്ചാൽ അത് ശിർക്കല്ല എന്ന് സമൂഹത്തെ പഠിപ്പിക്കുന്നത്. ആലോചിച്ചോക്ക്, ആ ജിന്ന് ഹാലിറാണ്, ഖാദിറാണ്, ഹയ്യാണ് എന്ന് മനസ്സിലാക്കാനുള്ള മാനദണ്ഡം എന്താ? നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു, വഹീൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ അത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇവരെ കൂട്ടത്തിൽ ആർക്കാ വഹി കിട്ടുന്നത്? ഇവരെ കൂട്ടത്തിൽ ആർക്കാണ് വഹി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്? സമൂഹത്തോട് ഇവർ തുറന്നു പറയേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള ശിർക്കൻ അന്ധവിശ്വാസങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കുമ്പോൾ മാത്രവുമല്ല, ഇയ്യാക്ക നഅബ്ദു വ ഇയ്യാക്ക നസ്തഈൻ,
നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടുകയുള്ളൂ, അപ്പൊ നിന്നെ മാത്രമേ ആരാധിക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ, പടച്ചവനെ നിന്നോട് മാത്രമേ ഞങ്ങൾ പ്രാർത്ഥിക്കുകയുള്ളൂ എന്നാണ് അതിൻ്റെ ആശയം. നീയല്ലാത്ത ഏതൊരു ശക്തിയോടെ പ്രാർത്ഥിച്ചാലും അവരാരും പ്രാർത്ഥനക്കുത്തരം ചെയ്യുകയില്ല. ഖുർആൻ നിരവധി അനവധി തവണ ആവർത്തിച്ച് ബോധ്യപ്പെടുത്തിയതാണ്. സൂറത്തു റഅദിലെ 14-ാമത്തെ വചനം പരിശോധിച്ചു നോക്ക്. ലഹു ദഅ്വത്തുൽ ഹഖ് വല്ലദീന യദഊന മിൻ ദൂനിഹി ലാ യസ്തജീബൂന ലഹും ബിഷൈഇൻ. ലഹു ദഅ്വത്തുൽ ഹഖ്, പ്രാർത്ഥനക്കർഹൻ അല്ലാഹു മാത്രമാണ്. അഥവാ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ഏകനായ ആരാധ്യൻ മാത്രമാണ് പ്രാർത്ഥനക്കർഹൻ. ആ റബ്ബിനു പുറമെ നിങ്ങൾ വിളിച്ചു തേടുന്നവർ ലാ യസ്തജീബൂന ലഹും ബിഷൈഇൻ, ഒരു കാര്യത്തിലും അവർ ഉത്തരം ചെയ്യുകയില്ല. ലാ യസ്തജീബൂന ലഹും ബിഷൈഇൻ, ഒരു കാര്യത്തിലും അവർ എന്ത് ചെയ്യുകയില്ല, ഉത്തരം ചെയ്യുകയില്ല. നോക്കൂ, ഖുർആൻ വളരെ കൃത്യമായി പറഞ്ഞു, എന്നിട്ടൊരു ഉദാഹരണം കൂടി പറഞ്ഞു. വെള്ളത്തിലേക്ക് രണ്ട് കയ്യും നിവർത്തി നീട്ടിപ്പിടിച്ച് നിൽക്കുന്നവനെ പോലെ അവൻ്റെ വായയിൽ വെള്ളമെത്തുകയില്ല. ആ കൈ ഇങ്ങനെ നിവർത്തി പിടിച്ചാൽ ടാപ്പിൻ്റെ മുമ്പിൽ, ഹൗലിൻ്റെ മുമ്പിൽ, അതുപോലെയാണ് അല്ലാഹു അല്ലാത്തവരോട് തേടുന്നവരുടെ അവസ്ഥ. വമാ ദുആഉൽ കാഫിരീന ഇല്ലാ ഫീ ളലാൽ, സത്യനിഷേധികളുടെ പ്രാർത്ഥന അങ്ങേറ്റത്തെ നിരർത്ഥകമാണ്, വഴികേടിലാണ് എന്ന് വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇരു കൈകളും വെള്ളം ലഭ്യമാവുന്നതിന് വേണ്ടി ടാപ്പിലുള്ള അല്ലെങ്കിൽ കിണറിലുള്ള കുളത്തിലുള്ള വെള്ളം ലഭ്യമാവുന്നതിന് വേണ്ടി രണ്ട് കൈകളും നിവർത്തി പിടിച്ചു നിൽക്കുന്നവനെ പോലെയാണ്. ഇല്ലാക്ക ബാസിത്തി കഫയിലൽ മാ ലിയബുലു അഫാ. എന്നാൽ ഖുർആൻ എടുത്തു പറഞ്ഞു, വമാ ഹുവ ബിബാലിഹി, ആ വെള്ളം അയാളുടെ വായയിലെത്തുകയില്ല. വമാ ദുആഉൽ കാഫിരീന ഇല്ലാ ഫീ ളലാൽ, സത്യത്തെ നിഷേധിക്കുന്നവരുടെ പ്രാർത്ഥന അങ്ങേയറ്റത്തെ വഴികേടിലാണ് എന്ന്. അപ്പൊ അല്ലാഹു അല്ലാത്ത ഏതൊരു ശക്തിയെ വിളിച്ചു തേടിയാലും പ്രാർത്ഥനയ്ക്ക് ഉത്തരം ചെയ്യാൻ അവർക്കാർക്കും സാധ്യമല്ല എന്നാണ് ഇസ്ലാം അടിസ്ഥാനപരമായി പ്രഖ്യാപിച്ചിട്ടുള്ള ആദർശം. എന്നാൽ ഈ ആദർശത്തിന് വിരുദ്ധമായിട്ടാണ് സാഹിറന്മാർ അല്ലെങ്കിൽ മാരണക്കാർ ജിന്നുകളെ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്താൽ ആ ജിന്ന് അവരെ സഹായിക്കുമെന്ന വാദവുമായി ഇവർ നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങളെ ഇവർ പറ്റിക്കാറുള്ളത് ജിന്നുകളോട് പ്രാർത്ഥിച്ചാൽ എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ എന്നാ പറയാറുള്ളത്. അപ്പം ജിന്നുകളെ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്താൽ, എന്നാൽ എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആരാധന പൂജ എന്നത് ഇബാദത്ത് എന്ന് പറയുന്ന അറബി പദത്തിൻ്റെ രണ്ട് അർത്ഥങ്ങളാണ്. അപ്പം ഇബാദത്ത് എന്ന് പറഞ്ഞാൽ ആരാധന പൂജ. ഇബാദത്ത് എന്താണ്? നേരത്തെ നമ്മൾ വിശദീകരിച്ചു, അദ്ദുആഉ വൽ ഇബാദ, പ്രാർത്ഥന അതാകുന്നു ആരാധന. അപ്പം ജിന്നുകളെ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്താൽ അവർ സഹായിക്കുമെന്ന വാദം ജിന്നുകളോട് പ്രാർത്ഥിച്ചാൽ അവർ ഉത്തരം നൽകുമെന്ന വാദമാണ്. ഈ വാദം വിശുദ്ധ ഖുർആനിലെ നിരവധി ആയത്തുകൾക്കെതിരാണ്. അതുപോലെ തന്നെ ഇയ്യാക നസ്തഈൻ എന്ന ആ രണ്ടാം ഭാഗം, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടുകയുള്ളൂ, നിന്നോട് മാത്രമേ സഹായം തേടുകയുള്ളൂ എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ അറിയാം, അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത് മനുഷ്യ കഴിവിനപ്പുറത്തുള്ള സഹായത്തേട്ടമാണ്. മനുഷ്യ കഴിവിനപ്പുറത്ത് പടച്ചവനെ ഞങ്ങൾ നിന്നോട് മാത്രമേ സഹായം തേടുകയുള്ളൂ എന്നാണ് ആ പറഞ്ഞതിൻ്റെ ആശയം. അത് മാറ്റത്തിന് വിധേയമാക്കി. അവിടെ മനുഷ്യ കഴിവിനപ്പുറത്ത് എന്നുള്ളതിന് പകരം സൃഷ്ടികളുടെ കഴിവിനപ്പുറത്ത് എന്ന വാദം കൊണ്ടുവരികയും ജിന്നുകൾക്കും മലക്കുകൾക്കും നൽകപ്പെട്ട വ്യവസ്ഥക്കുള്ളിൽ നിന്ന് അവരോട് ചോദിച്ചാൽ അത് ശിർക്കല്ല എന്ന വാദത്തിലേക്ക് സമൂഹത്തെ ഇവർ കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഇസ്ലാമിക വിരുദ്ധമാണ്. നോക്കൂ, നിങ്ങൾ മനുഷ്യ കഴിവ് അവസാനിക്കുന്നിടത്ത് മനുഷ്യന് പിന്നീട് സഹായം തേടാനുള്ളത് അല്ലാഹുവിനോട് മാത്രമാണ്. ഉദാഹരണമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബദറിലെ സംഭവം എടുത്തു നോക്കൂ. നിങ്ങൾ മനുഷ്യ കഴിവിൽപ്പെട്ടതെല്ലാം ഒരുക്കി, മനുഷ്യ കഴിവിൽപ്പെട്ടതൊക്കെ പ്രവാചകൻ ഒരുക്കി. 300 ചില്ലാനം സൈന്യമുണ്ട്, അല്പം ആയുധം, ഭക്ഷണം, വാഹനം. ഇനി ആരോട് സഹായം തേടും? മനുഷ്യ കഴിവിൽപ്പെട്ടതെല്ലാം ഒരുക്കി, ഇനി ആരോട് സഹായം തേടും? ജിബ്രീൽ അലൈഹിസ്സലാം ഇടയ്ക്കിടയ്ക്ക് പ്രവാചകൻ്റെ അടുക്കൽ വരാറുണ്ട്. ആ ജിബ്രീൽ അലൈഹിസ്സലാമയുടെ കഴിവിനെക്കുറിച്ച് പ്രവാചകന് കൃത്യമായ ബോധ്യമുണ്ട്.
പ്രവാചകൻ ജിബ്രീൽ അലൈഹിസ്സലാമിയോട് സഹായം തേടിയോ? തേടിയില്ല. പ്രവാചകൻ്റെ ചുറ്റിലും വന്ന് വിശുദ്ധ ഖുർആൻ കേട്ടുപോയ ജിന്നുകളെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ തന്നെ പ്രവാചകന് വഹിയിലൂടെ കാര്യം അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ജിന്നുവർഗത്തിൽ മുസ്ലിങ്ങളുണ്ട് എന്നും ഖുർആൻ എടുത്തു പറഞ്ഞു. ശരി, എങ്കിൽ ആ മുസ്ലിങ്ങളായ ജിന്നുകളോട് സഹായം തേടാം എന്ന് പ്രവാചകൻ ചിന്തിച്ചോ? ആ ജിന്നുകളോടും തേടിയില്ല. മൺമറഞ്ഞു പോയ അമ്പിയാക്കളുണ്ട്, ഔലിയാക്കളുണ്ട്. ആദം അലൈഹിസ്സലാം മുതൽ ഇങ്ങോട്ട് അന്തിമ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തൊട്ട് മുമ്പ് വരെ വന്ന പ്രവാചകന്മാർ അഖിലവുമുണ്ട്. ഇവരോട് ആരോടെങ്കിലും സഹായം തേടാമെന്ന് പ്രവാചകൻ ചിന്തിച്ചോ? അതും ചിന്തിച്ചില്ല. പ്രവാചകൻ ആകാശത്തിലേക്ക് കൈ ഉയർത്തിയിട്ട് പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മൈൻ തുഹ്ലികാദിഹിൽ ഉസാബ വലൻ തുൽബദ ഫിൽ അർലി അബദ. പടച്ചവനെ, ഈ ചെറിയ സംഘത്തെ നീ ഇവിടെ നശിപ്പിക്കുകയാണെങ്കിൽ നീ മാത്രം ആരാധിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാവില്ല. ആ പ്രാർത്ഥനയെ സൂറത്തു അൻഫാലിൽ അല്ല പരിചയപ്പെടുത്തുന്നത് ഇസ്തിയാനത്ത് എന്നാണ്, അല്ലെങ്കിൽ ഇസ്തിഗാസ എന്നാണ്. ഇതു തസ്തഈസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും അന്നീ മുമിദുക്കും ബിഅൽഫി മിനൽ മലായികത്തി മുർദിഫീൻ. തുടരെ ഇറങ്ങുന്ന ആയിരക്കണക്കിന് മലക്കുകളെ ഞാൻ നിങ്ങളെ സഹായിക്കും. എപ്പോഴ്? നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് സഹായം തേടിയ സന്ദർഭം. ഇതു തസ്തഈസൂന റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനോട്, നിങ്ങളുടെ സൃഷ്ടാവിനോട് നിങ്ങൾ സഹായം തേടിയപ്പോൾ ആ സൃഷ്ടാവ് നിങ്ങൾക്ക് മറുപടി നൽകി, ഉത്തരം നൽകി, അന്നീ മുമിദുക്കും, ഞാൻ നിങ്ങളെ സഹായിക്കും. പലപ്പോഴും മലക്കുകളോട് സഹായം ചോദിച്ചാൽ മലക്കുകൾ സഹായിക്കുമെന്ന് പറയുന്നതിന് ബദറിൽ മലക്കുകൾ ഇറങ്ങിയില്ലേ എന്നാണ് വിസ്ഡം ടീമിൻ്റെ ആളുകൾ തിരിച്ചു ചോദിക്കാറുള്ളത്. ബദറിൽ മലക്കുകൾ ഇറങ്ങിയില്ലേ, മലക്കുകൾ സഹായിച്ചില്ലേ? ആരാ സഹായിച്ചത്? മലക്കുകളാണോ? ഖുർആനിൻ്റെ നസ്സിലേക്ക് വരൂ. ഖുർആൻ എടുത്തു പറയുന്നു, അന്നീ മുമിദുക്കും, ഞാൻ നിങ്ങളെ സഹായിക്കും. ബി അൽഫി മിനൽ മലായികത്തി മുർദിഫീൻ, തുടരെ ഇറങ്ങുന്ന ആയിരക്കണക്കിന് മലക്കുകളിലൂടെ. അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചപ്പോൾ മലക്കുകളിലൂടെ അള്ളാഹു സഹായിച്ചു. കൊടുങ്കാറ്റിലൂടെ അള്ളാഹ സഹായിച്ചിട്ടുണ്ട് വിശ്വാസികളെ. ശത്രുക്കൾക്കെതിരെ കൊടുങ്കാറ്റയച്ചു, കനത്ത മഴ വർഷിപ്പിച്ച് ശത്രുവിനെതിരെ വിശ്വാസി സമൂഹത്തെ അള്ളാഹ സഹായിച്ചിട്ടുണ്ട്. അള്ളാഹുവാണ് സഹായിച്ചത്, അള്ളാഹുവിനോടാണ് സഹായം തേടേണ്ടത്. അപ്പൊ ആ മനുഷ്യ കഴിവിനപ്പുറത്ത് പടച്ചവനോട് മാത്രമേ സഹായം തേടാൻ പാടുള്ളൂ എന്ന ഇയ്യാക നസ്തഈൻ എന്ന ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആദർശത്തിൽ അത് സൃഷ്ടികളുടെ കഴിവിനപ്പുറത്തുള്ളത് എന്ന് മാറ്റിയിട്ട് ഇസ്ലാമിൻ്റെ ആദർശത്തെ അവർ വികലമാക്കുന്നു. ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതുപോലെ തന്നെ ജിന്നുകൾ ഭൗതികമാണോ അഭൗതികമാണോ എന്നതാണ് ചർച്ച. അവർ പറയുന്നത് ജിന്നുകൾ ഭൗതികമാണ് എന്ന, ഈ ലോകത്തുള്ളതാണ് അതുകൊണ്ട് അത് ഭൗതികമാണ് എന്ന. നോക്കൂ നിങ്ങൾ, വൈബിഇ എന്നത് എങ്ങനെയാണ് മനസ്സിലാക്കുക? സാധാരണ നമ്മൾ പറയാറുണ്ട് കാര്യകാരണ ബന്ധത്തിന് അതീതമായത്. ഇവിടെയുള്ള ഒരു ജിന്നിനെ ഏതെങ്കിലും വിധത്തിൽ മനസ്സിലാക്കാൻ ഈ ടീമിലെ, വിസ്ഡൻ ടീമിലെ ഏതെങ്കിലും ഒരാൾക്ക് കഴിയോ? കഴിയില്ല. എന്തേ കാരണം? മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജിന്നുവർഗം പൂർണ്ണമായി എന്താണ്? വൈബിയാണ്. അതുകൊണ്ട് തന്നെ ജിന്നുവർഗത്തെ അറിയണമെങ്കിൽ വഹിയിൻ്റെ സഹായമില്ലാതെ ഒരിക്കലും ജിന്നുവർഗത്തെക്കുറിച്ചോ മലക്കുകളെക്കുറിച്ചോ അറിയാൻ സാധ്യമല്ല. ഇബ്രാഹിം അലൈഹിസ്സലാമയുടെ അടുക്കൽ മനുഷ്യരൂപത്തിൽ മലക്കുകൾ വന്നു. അതേ ടീം ലൂത്ത് അലൈഹിസ്സലാമയുടെ അടുക്കൽ ചെന്നു. ലൂത്ത് അലൈഹിസ്സലാമക്കും ഇബ്രാഹിം അലൈഹിസ്സലാമക്കും അവർ മലക്കുകളാണ് എന്ന് മനസ്സിലായത് ആ മലക്കുകൾ തന്നെ പറഞ്ഞു കൊടുത്തപ്പോഴാണ്. ഇബ്രാഹിം അലൈഹിസ്സലാം നല്ല പശുക്കുട്ടിയെ അറുത്ത് നല്ല ഭക്ഷണമുണ്ടാക്കി അവരുടെ മുന്നിൽ വെച്ചിട്ട് ചോദിച്ചു, അല തേക്കുലൂൻ, നിങ്ങൾ കഴിക്കുന്നില്ലേ എന്ന്. പക്ഷേ അപ്പോഴാണ് അവർ പറയുന്നത് ഞങ്ങൾ അള്ളാഹുവിൻ്റെ ദൂതന്മാരാണ്, ഇന്നതിനു വേണ്ടി വന്നവരാ. അതേ രീതിയിൽ തന്നെ ലൂത്ത് അലൈഹിസ്സലാമയുടെ അടുക്കൽ, മറിയം റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ മനുഷ്യരൂപത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ജിബ്രീൽ അലൈഹിസ്സലാമയാണ് ആ വന്നത് എന്ന് മറിയമ്മിന് മനസ്സിലായത് ആ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഞാൻ അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്ന് പറഞ്ഞു കൊടുത്തപ്പോഴാണ്. അപ്പം മലക്കാവട്ടെ ജിന്നാവട്ടെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായി വൈബിയാണ്, കാര്യകാരണ ബന്ധത്തിന് അപ്പുറത്തുള്ളതാണ്. അവയോടുള്ള ഏതു സഹായത്തേട്ടവും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദിനെതിരാണ്. അള്ളാഹു മാത്രമാണ്
വൈബിയായിട്ടുള്ളവൻ. ആ അള്ളാഹുവിനു മാത്രമേ വൈബിയായി നമ്മെ രക്ഷിക്കാനോ ശിക്ഷിക്കാനോ സാധിക്കുകയുള്ളൂ എന്നത് ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആദർശമാണ്. അള്ളാഹു മാത്രമാണ് വൈബിയായിട്ടുള്ളവൻ. ആ വൈബിയായ ആ അള്ളാഹുവിനു മാത്രമേ നമ്മെ വൈബിയായി രക്ഷിക്കാനോ ശിക്ഷിക്കാനോ സാധിക്കുകയുള്ളൂ. അവിടെ പലപ്പോഴും വിഷ്ണൻ ടീമിന്റെ വാദമാണ് അള്ളാഹു മാത്രമാണ് വൈബിയായിട്ടുള്ളവൻ. മലക്കുകളോ ജിന്നുകളോ നിങ്ങളെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വൈബിയല്ല എന്ന്. ആ ഭാഗം തീർത്തും അനിസ്ലാമികമാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മലക്കുകളും ജിന്നുകളും വൈബിയാണ്, നരകവും സ്വർഗവും വൈബിയാണ്. എന്തേ കാരണം? വഹിയിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ അവയെക്കുറിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ, മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതോടൊപ്പം വൈബിയായ രീതിയിൽ നമ്മെ രക്ഷിക്കാനോ ശിക്ഷിക്കാനോ അള്ളാഹുവിനു മാത്രമേ സാധിക്കുകയുള്ളൂ. സൂറത്ത് യൂനുസിലെ 107-ാമത്തെ വചനം എടുത്തു നോക്ക് നിങ്ങൾ. അള്ളാഹു നിനക്കൊരു പ്രയാസം നിശ്ചയിക്കുകയാണെങ്കിൽ ആ പ്രയാസത്തെ നിന്നിൽ നിന്ന് തട്ടിമാറ്റാൻ പടച്ചവനല്ലാത്ത ഒരു ശക്തിക്കും സാധ്യമല്ല. പടച്ചവൻ നിനക്കൊരു ഫളില് നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ആ ഫളിലിനെ നിന്നിൽ നിന്ന് തടഞ്ഞു നിർത്താൻ മറ്റൊരു ശക്തിക്കും സാധ്യമല്ല. സൂറത്തു സുമറിലെ 38-ാമത്തെ വചനത്തിലും ഈ കാര്യം വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രവാചകരെ, താങ്കൾ പ്രഖ്യാപിക്കണം ഹസ്ബുനല്ലാ, നമുക്കല്ല മതി, ഹസ്ബി അല്ലാ, എനിക്കല്ല മതി. അലൈഹി തവക്കലുൽ മുതവക്കിലൂൻ, തവക്കുലാക്കുന്നവർ, ഭരമേൽപ്പിക്കുന്നവർ ആ റബ്ബിൽ ഭരമേൽപ്പിക്കട്ടെ. ഇസ്ലാമിൻ്റെ ഈ അടിസ്ഥാന ആദർശം പറയുമ്പോൾ പലപ്പോഴും വിഷ്ണൻ ടീം തിരിച്ചു ചോദിക്കാറുണ്ട്, അപ്പൊ അള്ളാഹു മാത്രമാണ് വൈബി, അള്ളാഹു അല്ലാത്തവർ വൈബിയായി ഞങ്ങളെ ഉപദ്രവിക്കുമെന്ന് പറഞ്ഞാൽ അത് ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആദർശത്തിൻ്റെ എതിരാണ്. നിങ്ങൾ ജിന്നുകൾ വൈബിയാണ് എന്ന് വിശ്വസിക്കുന്നു, ആ വൈബിയായ ജിന്നു വസ്വാസുണ്ടാക്കും, ഷെയ്ത്താൻ വസ്വാസുണ്ടാക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു, അപ്പോൾ വൈബിയായി അല്ലാഹു അല്ലാത്തവർക്കും നമ്മളെ ഉപദ്രവിക്കാൻ സാധിക്കുമെന്ന് നിങ്ങൾ വാദിക്കുകയും ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആദർശത്തെ തകർക്കുകയുമല്ലേ നിങ്ങൾ ചെയ്യുന്നത് എന്ന് പലപ്പോഴും ഈ ടീം ചോദിക്കാറുണ്ട്. തീർത്തും അപ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണ്. ജിന്നുകൾ വൈബിയാണ്, അവയുടെ വസ്വാസും വൈബിയാണ്. അത് ആര് പറഞ്ഞു തന്നത് കൊണ്ടാണ് നമ്മൾ വിശ്വസിക്കുന്നത്? അള്ളാഹു പറഞ്ഞു തന്നു വഹീന്റെ അടിസ്ഥാനത്തിൽ, അതുകൊണ്ടാണ് നമ്മളത് വിശ്വസിക്കുന്നത്. ഇന്ന ഷെയ്ത്താനലിൽ ഇൻസാനി അതുവും മുബീൻ, ഷെയ്ത്താൻ മനുഷ്യന്റെ ശത്രുവാണ്. സൂറത്ത് യൂസുഫിൽ 5-ാമത്തെ വചനം, സൂറത്ത് ഫാത്തിറിലെ 5-6 വചനങ്ങൾ അവിടെ ഫത്തഹിദുഹു അദുവ, അവനെ നിങ്ങൾ ശത്രുവായി തന്നെ കാണണം, അവനും അവന്റെ ആളുകളും നിങ്ങളെ ക്ഷണിക്കുന്നത് നരകത്തിലേക്കാണ്. ഇത് വിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞു. എന്നിട്ട് ഖുർആൻ സൂറത്തു അഹ്റാഫിൽ വിശദീകരിച്ചു എങ്ങനെയാണ് ഈ ശത്രു നിങ്ങളോട് ശത്രുത വെച്ച് പുലർത്തുന്നത്. മനുഷ്യ സമൂഹത്തെ വിളിച്ച് ഖുർആൻ പറഞ്ഞു, യാ ബനീ ആദം ലാ യഫ്തിനന്നകും ശൈത്താൻ കമ അഖ്റജ അബവൈക്കും മിനൽ ജന്ന, മനുഷ്യരെ നിങ്ങളെ മാതാപിതാക്കളെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയതുപോലെ ഷെയ്ത്താൻ നിങ്ങളെ ഫിത്തനയിലാക്കാതിരിക്കട്ടെ. യാ ബനിയാദം, മനുഷ്യരെ, ലാ യഫ്തിനന്നകും ഷെയ്ത്താൻ, ഷെയ്ത്താൻ നിങ്ങളെ ഫിത്തനയിലാക്കാതിരിക്കട്ടെ. കമ അഖ്റജ അബവൈക്കും, നിങ്ങളുടെ മാതാപിതാക്കളെ അവൻ പുറത്താക്കിയതുപോലെ, മിനൽ ജന്ന, സ്വർഗത്തിൽ നിന്ന്. എങ്ങനെയാണ് മാതാപിതാക്കളെ ഷെയ്ത്താൻ പുറത്താക്കിയത്? അത് രോഗമുണ്ടാക്കിയിട്ടാണോ? തട്ടിക്കൊണ്ടുപോയിട്ടാണോ? വിശുദ്ധ ഖുർആൻ അത് എടുത്തു പറഞ്ഞു. സൂറത്തു അഹ്റാഫിലെ തന്നെ 20-ാമത്തെ വചനം, ഫവസ്വസ ലഹുമ ഷൈത്താൻ, ഷൈത്താൻ അവർക്ക് ദുർബോധനം നടത്തി. അസല്ലഹുമ ഷൈത്താൻ, ഷൈത്താൻ അവരെ വഴികേടിലാക്കി. സൂറത്തു ബക്കറയിലെ 36-ാമത്തെ വചനം നോക്കൂ നിങ്ങൾ. ഈ വസ്വാസ്, ഇതാണ് ഷെയ്ത്താൻ ഉണ്ടാക്കുക. ഇത് നമ്മെ സംബന്ധിച്ചിടത്തോളം വൈബിയാണ്. അങ്ങനെ ഷെയ്ത്താൻ വസ്വാസ് ഉണ്ടാക്കും, ദുർബോധനം നടത്തും. അവൻ നിങ്ങളുടെ മുന്നിലൂടെ, പിന്നിലൂടെ, വലതുഭാഗത്തിലൂടെ, ഇടതുഭാഗത്തിലൂടെ ഒക്കെ വരും. എന്നിട്ട് പടച്ചവൻ്റെ മാർഗത്തിൽ നിന്ന്, പടച്ചവനു നന്ദി കാണിച്ചു ജീവിക്കുന്നതിൽ നിന്ന് നിങ്ങളെ അകറ്റി നിർത്താൻ ശ്രമിക്കും. ലാ ഖുദന്ന ലഹും സിറാത്തക്കൽ മുസ്തഖീം സുമ്മ ലആതിയന്നഹും മിൻ ബൈനി ഐദീഹിം വഅൻ ഖൽഫിഹിം വഅൻ ഐമാനിഹിം വഅൻ ശമായിലിഹിം വലാ തജിദു അക്തറഹും ശാകിരീൻ.
പടച്ചവന്റെ മുമ്പിൽ സാക്ഷാൽ ഇബിലീസ് പറഞ്ഞത് വിശുദ്ധ ഖുർആൻ സൂറത്തു ഇഹ്റാഫിൽ നമുക്ക് പഠിപ്പിച്ചു തന്നു. ശരി, ഈ രീതിയിൽ ഗൈബിയായിട്ടുള്ള അവൻ്റെ ഷെറിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടണം? അത് ഗൈബിയായതുകൊണ്ട് തന്നെ അല്ലാഹുവിനോട് നീ രക്ഷ തേടണം. സൂറത്തു ഇഹ്റാഫിലെ 200-ാമത്തെ വചനം എടുത്തു നോക്ക്, സൂറത്തു ഫുസ്സിലത്തിലെ 36-ാമത്തെ വചനം എടുത്തു നോക്ക്. ഇമ്മാ യൻസഅന്നക ശൈത്താനു നസ്ഉൻ ഫസ്തഇദു ബില്ലാ, ഷെയ്ത്താൻ വല്ലതും ഇളക്കി വിടുകയാണെങ്കിൽ നീ റബ്ബിനോട് രക്ഷ തേടണം. ആ റബ്ബ് കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. സൂറത്തു നാസ് എടുത്തു നോക്ക് നിങ്ങൾ. ഖുൽ ഔദു ബിറബ്ബിന്നാസ് മലികിന്നാസ് ഇലാഹിന്നാസ്, എവിടെ നിന്ന്? മിൻ ശരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ് മിനൽ ജിന്നത്തി വന്നാസ്. അപ്പൊ ആ ഗൈബിയായ ദുർബോധനത്തിൽ നിന്ന് രക്ഷപ്പെടേണമോ? റബ്ബിനോട് എന്ത് ചെയ്യണം? രക്ഷ തേടണം. ഇങ്ങനെ ഗൈബിയായ ആ ജിന്ന്, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗൈബിയായ ജിന്ന്, ആ ജിന്നു വർഗത്തിൽപ്പെട്ട ഷെയ്ത്താൻ ഈ വിധത്തിൽ നന്മയിൽ നിന്ന് നിങ്ങളെ അകറ്റി നിർത്താൻ ദുർബോധനവുമായി കടന്നു വരും. അവനിൽ നിന്ന് അല്ലാഹുവിനോട് രക്ഷ തേടണമെന്ന് വിശുദ്ധ ഖുർആൻ, അല്ലാഹു, പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നതുകൊണ്ട് നമ്മൾ വിശ്വസിക്കുന്നു. അതിനർത്ഥം വൈബിയായ വിധത്തിൽ അല്ലാഹു അല്ലാത്തവരും നിങ്ങൾക്ക് രക്ഷയോ ശിക്ഷയോ നൽകുമെന്നല്ല. ഏതുപോലെ ഈസാ അലൈഹിസ്സലാമയുടെ മുഴിജിസത്തിനെ കുറിച്ച് സൂചിപ്പിച്ചപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, ഈസാ അലൈഹിസ്സലാം പറഞ്ഞത് വിശുദ്ധ ഖുർആൻ ആലിംറാനിൽ, സൂറത്തു ആലിംറാനിൽ വിശദീകരിച്ചിട്ടുണ്ട്, മരണപ്പെട്ടവരെ ജീവിപ്പിക്കുമെന്ന്. മരണപ്പെട്ടവരെ ജീവിപ്പിച്ചു ഈസാ അലൈഹിസ്സലാത്തു വസ്സലാം. എന്നാൽ മരണപ്പെട്ടവരെ ജീവിപ്പിക്കുന്നവൻ ആരാണ്? മരണപ്പെട്ടവരെ ജീവിപ്പിക്കുന്നവൻ അല്ലാഹുവാണ്. പക്ഷേ ഈസാ അലൈഹിസ്സലാം മുഴിജിസത്തിൻ്റെ ഭാഗമായി മരണപ്പെട്ടവരെ ജീവിപ്പിച്ചു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. എന്തുകൊണ്ട്? അല്ലാഹു അത് പറഞ്ഞു തന്നതുകൊണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആരെങ്കിലും പറയോ, അല്പം ബുദ്ധിയുള്ള വിഷ്ടമുള്ള ആരെങ്കിലും പറയോ, അല്ല, അല്ലാഹു അല്ലാത്തവരും മരണപ്പെട്ടവരെ ജീവിപ്പിക്കുമെന്ന്. വഹുവ യുഹയി വയുമീത്ത്, അല്ലാഹുവാണ് ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നവൻ. വിശ്വാസിയുടെ അടിസ്ഥാന വിശ്വാസമാണത്. അല്ലാഹു അല്ലാത്ത ഒരു ശക്തിക്കും മരിപ്പിക്കാൻ കഴിയുകയില്ല, അവനാണ് ജീവിപ്പിക്കുന്നവൻ. അപ്പൊ ഈസാ അലൈഹിസ്സലാമയുടെ മുഴിജത്ത് വെച്ചിട്ട് ഈ ടീം പറയോ, അല്ല കൂട്ടരെ, അല്ലാഹു അല്ലാത്തവരും ജീവിപ്പിക്കും മരിപ്പിക്കുമെന്ന് പറഞ്ഞാൽ എത്രമാത്രം വിവരക്കേടാണോ അതേ രീതിയിൽ വിവരക്കേടാണ് പടച്ചവൻ നമുക്ക് കൃത്യമായി ബോധ്യപ്പെടുത്തി തന്ന. ഷെയ്ത്താൻ നിങ്ങൾക്ക് ദുർബോധന നടത്തും, ആ ദുർബോധനത്തിൽ നിന്ന് നിങ്ങൾ അല്ലാഹുവിനോട് രക്ഷ തേടണം എന്ന ആശയത്തെ വികലമാക്കി അല്ലാഹു അല്ലാത്തവരും വൈബിയായി നിങ്ങളെ രക്ഷിക്കാനോ ശിക്ഷിക്കാനോ കഴിവുള്ളവരാണ് എന്ന വാദത്തിലേക്ക് സമൂഹത്തെ കൊണ്ടുപോകുന്നത്. ഈ കാര്യങ്ങളൊക്കെ തിരിച്ചറിയുക. അതോടൊപ്പം രോഗമുണ്ടാക്കുന്നവൻ അത് ജിന്നാണ്. ഈ ആധുനിക കാലഘട്ടത്തിലും പറയുകയാണ്, പ്ലേഗ് രോഗം, അതുപോലെയുള്ള പകർച്ചവ്യാധികൾ, അവസ്മാര രോഗം, അതേ രീതിയിൽ പല രോഗങ്ങളുടെയും പിന്നിൽ ജിന്നാണ്. ജിന്നാണ് രോഗമുണ്ടാക്കുന്നത്. അതിന് പ്രാമാണ്യയോഗ്യമല്ലാത്ത ലഖീഫായിട്ടുള്ള റിപ്പോർട്ടുകളെ അവലംബിക്കുകയും ഇത്തരത്തിലുള്ള വളരെ അന്ധവിശ്വാസങ്ങൾ നിറഞ്ഞ വാദങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നു. അഖീദത്തു തൗഹീദുണ്ട്, സ്വാലിഹ് അൽ ഫൗസാൻ ആ അഖീദത്തു തൗഹീദിൽ വളരെ കൃത്യമായി അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട്. ജിന്ന് രോഗമുണ്ടാക്കുമെന്ന ഭയമോ വിശ്വാസമോ ഒരാൾക്കുണ്ടായാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന വിശ്വാസമാണത് എന്ന്. ഇതേ ആശയം വളരെ കൃത്യമായി ജിന്ന് സിഹ്ർ ഒരു പ്രാമാണിക വിശകലനം എന്ന പുസ്തകത്തിൽ ഹുസൈൻ സലഫി ഷാർജ പുറത്തിറക്കിയ പുസ്തകത്തിൽ വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ രക്ഷയുടെ കപ്പൽ എന്ന് പറയുന്ന സയ്യിദ് സഫർ സാദിഖ് രേഖപ്പെടുത്തിയിട്ടുള്ള എഴുതിയിട്ടുള്ള പുസ്തകത്തിലും ഇതേ കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ശിർക്കാണ് എന്ന് അവർ തന്നെ പുറത്തിറക്കിയ പുസ്തകങ്ങളിൽ പറയുന്ന അത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ സമൂഹത്തെ ഇന്ന് പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെയെല്ലാം ഇസ്ലാമിൻ്റെ യഥാർത്ഥ ആദർശം എന്താണ്, യഥാർത്ഥ വിശ്വാസം എന്താണ് എന്ന് പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ, പരിശുദ്ധ ഖുർആനിൻ്റെയും തിരുചര്യയുടെയും അടിസ്ഥാനത്തിൽ സമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇത്തരത്തിൽ പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചത്. കാലം തേടുന്ന ഇസ്ലാഹ്,
പല മേഖലകളിലും ഇസ്ലാഹ് ഇന്നും ആവശ്യമായി വന്നിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൻ്റെയും തിരുചര്യയുടെയും അടിസ്ഥാനത്തിൽ നമ്മൾ ജാഗ്രത കാണിക്കുക. നമ്മളുടെ വരും തലമുറക്ക് കൃത്യമായി പ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്താണ് ഇസ്ലാമിൻ്റെ ആദർശം, വിശ്വാസം എന്താണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുക. അല്ലാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അന്തസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്തത് തവ്വാബുർ റഹീം.